Hi dear friends, this is your Safir. Welcome to my channel Flagging Crested Birds. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് മ്യൂട്ടേഷൻ കുറിച്ചിട്ടാണ്. മ്യൂട്ടേഷൻ എന്ന് ഞാനിന്ന് ക്രീം ഫേസ് മ്യൂട്ടേഷൻ കുറിച്ച് നിങ്ങളുടെ മുന്നിൽ നിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കോക്കറ്റൈലിനെ കുറിച്ച് അറിയില്ല. എന്തെല്ലാം മ്യൂട്ടേഷൻസിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ബ്രീഡ് ചെയ്യിക്കണം, നമ്മൾ ഇന്നത് ബ്രീഡ് ചെയ്യിച്ച് ഇന്ന കുഞ്ഞുങ്ങൾ കിട്ടുമൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ക്രീം ഫേസ് കോക്കറ്റൈൽസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു കോക്കറ്റൈൽസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. വെൽക്കം ടു മൈ ചാനൽ ഫ്ലാഗിംഗ് ക്രെസ്റ്റഡ് ബേർഡ്സ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് ക്രീം ഫേസ് മ്യൂട്ടേഷൻ ആയതുകൊണ്ട് ഒരു ആൽബിനോ ക്രീം ഫേസ് ിനെയും ഒരു പേൾ പൈഡ് മെയിലിനെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സെലക്ട് ചെയ്യാൻ കാരണം പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും രണ്ട് സൈഡ് വേണമെന്നും. വേണ്ട, ഈ മ്യൂട്ടേഷനിൽ ഈ പാസ്റ്റൽ ഫേസ് ആണെങ്കിലും ക്രീം ഫേസ് ആണെങ്കിലും വൺ സൈഡ് മാത്രം ആ ഒരു മ്യൂട്ടേഷൻ മതി. ഓപ്പോസിറ്റ് ഏതെങ്കിലും ഒരു വൈറ്റ് ഫേസ് സീരീസ് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ മ്യൂട്ടേഷൻ ചെയ്തെന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ നമുക്ക് ക്രീം ഫേസ് ആയിട്ടും കിട്ടും, നോർമൽ വൈറ്റ് ഫേസ് ആയിട്ടും കിട്ടും. അങ്ങനെ ഇറങ്ങിയ കുഞ്ഞുങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൈറ്റ് ഫേസിൽ ഒരിക്കലും ക്രീം ഫേസിൻ്റെ സ്പ്ലിറ്റ് ക്യാരി ചെയ്യൂല. ആ ഇറങ്ങിയ കുഞ്ഞിനെ നമ്മൾ വേറൊരു വൈറ്റ് ഫേസിനായിട്ട് പെയറാക്കിയാൽ ഒരിക്കലും അതിന് ക്രീം ഫേസ് കിട്ടൂല, നോർമൽ വൈറ്റ് ഫേസുകൾ സീരീസ് മാത്രമേ കിട്ടുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റ് എന്തായാലും ഒരു ക്രീം ഫേസ് ഇട്ട് കൊടുക്കണം. ഈ ഒരു പെയർ കണ്ടോ, ആൽബിനോ ക്രീം ഫേസും ഒരു പൈഡിനെയാണ്. ഇതെന്ന് ഇറങ്ങുന്ന കുട്ടികൾ ഏതേക്കാരും ആൽബിനോ ക്രീം ഫേസും കിട്ടാറുണ്ട്, പൈഡും കിട്ടാറുണ്ട്. അതിലിറങ്ങിയ ആൽബിനോ ക്രീം ഫേസും പൈഡ് ക്രീം ഫേസും നോർമൽ ആൽബിനോയും നോർമൽ പൈഡും കിട്ടും. അങ്ങനെ ഇറങ്ങിയിൽ നമുക്ക് ബെനിഫിറ്റ് ഇല്ലത് ക്രീം ഫേസ് കിട്ടണമെങ്കിൽ ആ ക്രീം ഫേസ് കുഞ്ഞുങ്ങളെ മാത്രം ബ്രീഡ് ചെയ്യിച്ചാൽ കിട്ടുള്ളൂ. അല്ലാതെ അതിൽ നിന്ന് ഇറങ്ങിയ നോർമൽ വൈറ്റ് ഫേസ് വരുന്ന പൈഡോ അല്ല ആൽബിനോയോ നമ്മൾ വേറൊരു വൈറ്റ് ഫേസ് സീരീസിനായിട്ട് പെയറാക്കി ബ്രീഡ് ചെയ്യിച്ചാൽ ഒരിക്കലും ആൽബിനോ ക്രീം ക്രസ്റ്റോ ക്രീം ഫേസ് ആയ ഒരു മ്യൂട്ടേഷൻ കുഞ്ഞിനെ കിട്ടില്ല. എപ്പോഴും ഓപ്പോസിറ്റ് നമ്മൾ ആ ഒരു മ്യൂട്ടേഷൻ കിട്ടണമെങ്കിൽ അങ്ങനത്തെ ഒരു പെയർ തന്നെ പെയർ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ആൽബിനോ ക്രീം ഫേസ് എന്നൊരു കുഞ്ഞ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നോർമൽ ആൽബിനോയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ആൽബിനോ ക്രീം ഫേസിനെ കൊണ്ട് മാത്രമേ ഫ്യൂച്ചർ ബ്രീഡിങ്ങിന് നമുക്ക് ഉപകാരമുള്ളൂ. ആ ആൽബിനോനെ ബ്രീഡ് ചെയ്യിച്ചാൽ ഒരിക്കലും നമുക്ക് ഒരു ക്രീം ഫേസ് കിട്ടൂല എന്ന് മനസ്സിലാക്കുക. ഇവിടെ കാണിക്കാൻ പോകുന്നത് രണ്ട് ആൽബിനോ ക്രീം ഫേസ് കുഞ്ഞുങ്ങളെ കാണിക്കാനുള്ളത്. ഇത് രണ്ടുമാണ് ആൽബിനോ ക്രീം ഫേസ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇവർ നമുക്ക് ഫ്യൂച്ചർ ബ്രീഡിങ്ങിന് വൺ സൈഡിൽ ഒരു വൈറ്റ് ഫേസിന് ഇട്ട് കൊടുത്താൽ മതി, രണ്ട് സൈഡും വേണം നിർബന്ധമില്ല. അതേപോലെ ഇതൊന്ന് കിട്ടിയതാണ് ഒരു ക്രീം ഫേസ് പൈഡ്. ഈ പൈഡ് ഒന്നായോട് ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് നമുക്ക് എന്തിനിട്ട് കൊടുത്താൽ മതി, ഒരു വൈറ്റ് ഫേസ് സീരീസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇത് ആൾറെഡി ഇറങ്ങിയത് 3 ബേർഡുകളും ക്രീം ഫേസ് ആയതുകൊണ്ടാണ് നമുക്ക് ഫ്യൂച്ചർ ബ്രീഡിങ് വൺ സൈഡ് മതി. പക്ഷേ ഈ സമയത്ത് നമുക്ക് ഓപ്പോസിറ്റ് കിട്ടിയത് ഒരു നോർമൽ ആൽബിനോയോ ഒരു നോർമൽ പൈഡോ ആണെങ്കിൽ നമ്മൾ ഫ്യൂച്ചർ ബ്രീഡിന് പറ്റൂല എന്നുള്ളവരും മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടായല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്നും പറയുന്ന പോലെ എന്തെങ്കിലും ഡൗട്ട് കാര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എന്നെ കൊണ്ട് അറിയുന്ന കാര്യം എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലുള്ള കുറച്ച് ഹാൻഡ് ഫീഡുകൾ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറും കോൺടാക്ട്സൊക്കെ സെയിം നമ്പർ തന്നെയാണ്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ റേറ്റിംഗ് കാര്യമൊക്കെ ഞാൻ PM പറയുന്നുണ്ട്. താല്പര്യം എല്ലാവരും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.